തൊടുപുഴ ഇല്ലിച്ചാരിയിലെ നാട്ടുകാരുടെ ഉറക്കം കെട്ടിട്ട് കുറേ ദിവസങ്ങളായി. മേഖലയിൽ ഇറങ്ങിയ പുലിയെ പിടികൂടാൻ കഴിയാത്തത് മൂലം വീടിന് പുറത്തിറങ്ങാൻ പോലും അവിടുത്തെ നാട്ടുകാർ കഴിയുന്നില്ല. പുലിപ്പേടിയാണ്. പുലിയെ പിടികൂടാൻ രണ്ട് കൂട് സ്ഥാപിച്ചു, പക്ഷേ പ്രയോജനം ഉണ്ടായില്ല. ഇതുവരെ ഒന്നും സംഭവിച്ചില്ല. കൂട്ടിനകത്ത് പുലിയെ കിട്ടിയിട്ടില്ല. അതിനിടെ കൂടുതൽ ഇടങ്ങളിൽ പുലിയെ കണ്ടതായി തെറ്റായ വിവരങ്ങൾ കൂടി ആളുകൾ പ്രചരിപ്പിക്കുന്നു. അത് കാണുമ്പോൾ കൂടുതൽ ഭീതിയിലാകും. വനംവകുപ്പിനെയും പ്രതിരോധത്തിലാക്കുന്നു ഈ വേണ്ടാത്ത പ്രചാരണങ്ങൾ. തൊടുപുഴ ഇല്ലിചാരി മേഖലയിൽ ഇറങ്ങിയ പുലിയെ പിടികൂടാൻ വേണ്ടി ദാ എനിക്ക് പിന്നിൽ കാണുന്ന ഈ കൂടുൾപ്പെടെ സ്ഥാപിച്ച് ആഴ്ചകളായി വനംവകുപ്പും നാട്ടുകാരും ഒക്കെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ തനിക്കെന്ത് കൂട് എന്നുള്ള മട്ടിൽ പുലി ഇങ്ങനെ ഈ നാട്ടിലൂടെ കറങ്ങി നടക്കുകയാണ്. തൊടുപുഴ നഗരത്തിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ മാത്രമാണ് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. മുമ്പൊരിക്കലും ഇവിടെ പുലി എത്തിയിട്ടില്ല. വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറ ട്രാപ്പിൽ പതിഞ്ഞ ചിത്രങ്ങളിലുള്ളത് പുലി തന്നെയെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. കരിങ്കുന്നം പഞ്ചായത്തിലെ ഇല്ലിചാരിയിലാണ് പുലിയുടെ സാന്നിധ്യം ആദ്യം സ്ഥിരീകരിക്കുന്നത്. പിന്നീട് മുട്ടം പഞ്ചായത്തിലെ പലയിടങ്ങളിലും നാട്ടുകാർ പുലിയെ കണ്ടു. തൊടുപുഴ നഗരസഭാ പരിധിയിലും പുലിയുടെ സാന്നിധ്യമുണ്ടായതോടെ നാട്ടുകാരുടെ ആശങ്ക ഇരട്ടിയായി. കഴിഞ്ഞ 2 മാസത്തിനിടെ ഇരു പഞ്ചായത്തുകളിലുമായി 20 വളർത്തുമൃഗങ്ങളാണ് പുലിയുടെ ആക്രമണത്തിനിരയായത്. ഇതോടെയാണ് വനംവകുപ്പ് നിരീക്ഷണം ശക്തമാക്കിയത്. പുലിയെ പിടിക്കാൻ 2 സ്ഥലങ്ങളിലായി കൂടുൾപ്പെടെ സ്ഥാപിച്ചതോടെ ഇത് കാണാനായി എത്തുന്ന ആളുകളുടെ തിരക്കും വർദ്ധിച്ചു. പുലി കൂട്ടിലാകാത്തതിന് കാരണമായി പറയുന്നതും ഇതുതന്നെ. ഇതിനെ പിടിക്കണമെങ്കിൽ ആളുകളുടെ സഹായം വേണമെന്നും അതേ രീതിയിൽ നിങ്ങൾ ഈ പ്രദേശത്തു നിന്നൊക്കെ മാറി നിൽക്കണം. അതായത് ഇപ്പോൾ ഈ കൂട് വെച്ചെടുത്ത് രാത്രി പോലും കൂട് കാണാൻ ആളുകൾ വരുന്നുണ്ട്. ക്യാമറയിലെടുക്കാൻ ക്യാമറ അറ്റാക്ക് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞ് പിന്നെ ആവശ്യമില്ലാതെ ഭീതി കൊടുക്കരുത്, വ്യക്തമായി കാണുന്നവരത് വെച്ചൊക്കെ പറയാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാനും നാളുകൾക്ക് മുമ്പ് ഇല്ലിചാരിയിലുണ്ടായ അഗ്നിബാധയെ തുടർന്നാകാം പുലി ജനവാസ മേഖലയിൽ എത്തിയതെന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം. പുലിയുടെ സാന്നിധ്യമുള്ള ഇടങ്ങളിൽ 9 പേരടങ്ങുന്ന RRT ആണ് നിരീക്ഷണം നടത്തുന്നത്. എങ്കിലും ആളുകളുടെ ആശങ്ക അതേപടി തുടരുകയാണ്. കണ്ടായിരുന്നു. പിന്നെ ചെറിയ പേടിയൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഇപ്പൊ വെക്കേഷൻ ഒക്കെ ആയതുകൊണ്ട് കളിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പൊ അതിന്റെ ഒരു ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. എങ്കിലും പുറത്തൊക്കെ ഇറങ്ങി ചെറുതായിട്ടൊക്കെ കളിക്കുന്നുണ്ട്. പുലി ഇറങ്ങിയതിന് പിന്നാലെ പുലർച്ചെയുള്ള ഈ റബ്ബർ വെട്ടൽ വരെ ഇവിടുത്തെ ആളുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ പുലി വരുന്നേ എന്ന ചില അനാവശ്യ പ്രചരണം കൂടി നടക്കുന്നത് കൂടുതൽ ഭയത്തിലാഴ്ത്തുകയാണ് ഈ നാട്ടുകാരെ. അതുകൂടി ഒഴിവാക്കപ്പെടേണ്ടതാണ്. ഹരീഷിനൊപ്പം രാഹുൽ വിജയൻ, 24 ഇടുക്കി. പൊതുജനം കഴുതയല്ല സാർ. രാഹുൽ വിജയൻ പ്രേക്ഷകരോട് പറഞ്ഞതുപോലെ അത്യന്തം ഭീതിജനകമായ ഒരു അന്തരീക്ഷം അവിടെ നിലനിൽക്കുന്നു. പുലി കൂട്ടിലാക്കാൻ വൈകുന്നതോടെ നാട്ടുകാരുടെ ആശങ്ക ഓരോ ദിവസവും കൂടി വരുന്നുവെന്നും നമ്മുടെ ബ്യൂറോയ്ക്ക് അഭിപ്രായമുണ്ട്. നോക്കാം അവരുടെ ചില പ്രതികരണങ്ങൾ. പുറത്തോട്ട് വൈകുന്നേരം സമയം സന്ധ്യ ആകാറാകുമ്പോഴത്തേനൊക്കെ ഇറങ്ങാൻ പേടിയാണ്. നല്ല പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഈ വഴി കൂടെ ഇറങ്ങി കളിക്കാനും ഇതൊക്കെ ഒരു ഭീതിയുണ്ട്. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പേടിയാണ്. സന്ധ്യാപകം പകലൊക്കെ ഞങ്ങൾ വാതിലൊക്കെ അടച്ചിട്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി കൂട്ടെടുത്തോണ്ട് പോകുമോ, ക്യാമറ കൊണ്ടുപോകുമോ എന്നൊക്കെ ഒരു പേടിയുണ്ട് കൂട്ടി വരാത്തതുകൊണ്ട്. ട്രയാങ്കിൾ രീതിയിലായിരുന്നു, ഒരാൾ ഇവിടെ കാണുന്നു, അതേ സമയത്ത് തന്നെ വേറൊരാൾ വേറൊരു സ്ഥലത്ത് കാണുന്നു. അങ്ങനെ ഭയങ്കര ഒരു ബഹളമായിരുന്നു. വെള്ളം കുടിക്കാനൊക്കെ പല സ്ഥലത്ത് ചെന്നു, കാൽപ്പാട് കാണുന്നുണ്ട് എന്നൊക്കെ ഉള്ള ഒരു ഇതുണ്ട്. ഇതിനിപ്പോൾ ആവശ്യത്തിന് മിച്ചം ഭക്ഷണമുണ്ട്. പിന്നെ പിടിക്കുന്നത് മിക്കവാറും പട്ടികളെ തന്നെയാണ് പിടിക്കുന്നത്. വളർത്തുമൃഗങ്ങളെ ആണെങ്കിലും ആദ്യമേ 1-2 പ്രാവശ്യം ഉപദ്രവിച്ചതല്ലാതെ പിന്നീട് ഉപദ്രവിച്ചായിട്ടൊന്നും അറിയില്ല. പട്ടി കുറുക്കന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇനിയും വളർത്തുമൃഗങ്ങളെ ഉപദ്രവിക്കാനായിട്ട് വരും. ചില പ്രേക്ഷകരൊക്കെ ഒറ്റയ്ക്കും തട്ടിക്കൊക്കെ ആവശ്യപ്പെടുന്ന ഈ ജില്ലാ സമ്മേളനത്തിൻ്റെ ഡീറ്റെയിൽസ്, അപ്പോൾ നിങ്ങൾ വിളിക്കേണ്ട നമ്പറൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. സ്ക്രീനിൽ പെട്ടെന്ന് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചുള്ളൂ. ഇതാണ് അതിൻ്റെ ജില്ലാ സമ്മേളനത്തിൻ്റെ വിശദാംശങ്ങൾ. പ്രേക്ഷകരുടെ ജില്ലാ സമ്മേളനമാണ് നമ്മൾ ഈ എല്ലാ ജില്ലകളിലും ജില്ലാ സമ്മേളനം ഉണ്ടാകുന്നത്. നമ്മുടെ പ്രേക്ഷകരും നമ്മുടെ അവതാരകരും നേരിട്ട് കണ്ടുമുട്ടുന്ന അപൂർവമായ നിമിഷമായിരിക്കും അത്. ഇന്ന് ഇമെയിൽ ഐ ഡി ഉണ്ട്, 24connect@24news.com എന്ന ഇമെയിൽ ഐ ഡിയിലും നിങ്ങൾ കാര്യങ്ങൾ അയക്കാം. അതുപോലെ 2 മൊബൈൽ നമ്പറുണ്ട്. ഈ നമ്പർ 8 മണി മുതൽ 8 മണി വരെ പ്രവർത്തനക്ഷമമായിരിക്കും. രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ. അപ്പോൾ ജില്ലാ നമ്മുടെ സംസ്ഥാന സമ്മേളനം വിജയിപ്പിച്ചതുപോലെ ജില്ലാ സമ്മേളനം നമുക്ക് പൊടി പിടിക്കണം. ഇത്തവണ ഒരു മാറ്റമുള്ളത്, കൂടുതൽ പ്രേക്ഷകരും
അതുപോലെ നമ്മുടെ നമ്മുടെ അവതാരകരും തമ്മിലുള്ള ഇൻട്രാക്ഷൻ ആയിരിക്കും കൂടുതൽ പ്രാധാന്യം നമ്മൾ ഇത്തവണ കൊടുക്കുക. അവരുടെ കാര്യങ്ങൾ അറിയാനും അവരുടെ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ ഈ ജില്ലാ സമ്മേളനം ഉപകരിക്കും. അതുകൂടാതെ ഈ 24 കണക്റ്റ് വഴി നമുക്ക് എങ്ങനെ ആളുകളെ കൂടുതൽ സഹായിക്കാം എന്നുള്ളതും അതുപോലെ നമ്മുടെ ഭവന പദ്ധതിയൊക്കെ തന്നെ പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കാൻ നമ്മൾ ഈ സമയം ഉപയോഗിക്കും.